മീൻ കുറച്ചുപേര് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയായിരുന്നു, പക്ഷേ ഇത്രയും ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട്. ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഭയങ്കര ഹാപ്പിയാണ്, കാരണം ഒരുപാട് പേര് സ്നേഹിക്കുന്നുണ്ട്, അവരുടെ മനസ്സിലൊരു ഇടം പറ്റാൻ പറ്റുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഭയങ്കര സന്തോഷം. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം. ആരാധിക ഭയങ്കര അല്ല, എനിക്ക് ഞാൻ ആ വീഡിയോ കാണുക ചെയ്ത കുട്ടിക്കാരെ വെച്ചു. അപ്പൊ കണ്ടപ്പോ ഭയങ്കര വിഷമം തോന്നി. അപ്പൊ രാവിലെ കുട്ടിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാന്ന് വിചാരിച്ചു, ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇതേപോലെ ആർമി രജിത് തന്നെ കണ്ടില്ല, വീട്ടിൽ ഞാൻ പ്ലാൻ ഉണ്ട്, ഇനി ഫ്യൂച്ചറിൽ കാണും. ഞാൻ അങ്ങനെ പെർട്ടിക്കുലർലി ആരുടെയും ആരാധന, ഐ മീൻ ആരെ അങ്ങനെ പെർട്ടിക്കുലർലി ഇഷ്ടപ്പെട്ടിരുന്നില്ല, പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് ആരും ഇല്ല. ഓക്കെ ആയിരുന്നു, കുഴപ്പമില്ല. ആർമി എന്ന് പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഐ മീൻ ഒരുപാട് പേരുണ്ട്. സോ ആർമി എന്ന് പറഞ്ഞാൽ ഈ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് എനിക്കത് ഇഷ്ടമല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സ്, അങ്ങനെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് പറയാനായിട്ട്. സോ അതിൽ ഭയങ്കര ഹാപ്പിയാണ്, എൻ്റെ ഫാമിലി ഭയങ്കര വലുതാണ് ഇപ്പം. സോ അവരെല്ലാവരും പോയി മീറ്റ് ചെയ്യണം, കാണണമെന്നുണ്ട്. സോ ഇപ്പോൾ കുറച്ച് ടയർഡാണ്, വന്ന് കുറച്ച് ടയർഡാണ്, കുറച്ച് കഴിയുമ്പോൾ എന്തായാലും മീറ്റ് ചെയ്യും. ആദ്യം കഴിയട്ടെ, കഴിഞ്ഞ് വന്നതിന് ശേഷം ആ കുട്ടിയോട് സംസാരിച്ചതിന് ശേഷം മാത്രം ഡിസൈഡ് ചെയ്യത്തുള്ളൂ. കാരണം അതിൻ്റെ അതിനെ കൺസിഡർ ചെയ്യണമല്ലോ, അതിൻ്റെ വാല്യൂസിനെ കൺസിഡർ ചെയ്യണമല്ലോ. സോ അതെന്താ പറയുന്നത് നോക്കണം. എന്തെങ്കിലും സാധ്യത ഉണ്ടോ ബിഗ് ബോസിൽ ഉണ്ടാകുന്ന സമയത്ത്, അങ്ങനെ എന്തെങ്കിലും പുള്ളിക്കാർക്കൊരു റിയാക്ഷൻ ഉണ്ടോ എന്ന് ഫീൽ ചെയ്തിട്ടുണ്ടാവും? ആ എനിക്കറിഞ്ഞോളാം, അറിയത്തില്ല. ഐ മീൻ ഓക്കെയാണ്, ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ഷീസ് ലൈക്ക് നല്ലൊരു ഫ്രണ്ടാണ്, ഭയങ്കര എന്താ പറയുക ഹാംലെസ് ആണ്, നല്ല കുട്ടിയാണ്, ഗുരുത്തുള്ള കുട്ടിയാണ്, ഫാമിലി വാല്യൂസ് കൺസിഡർ ചെയ്യുന്ന കുട്ടിയാണ്. സോ അത് ഒരു കാര്യമില്ല, ഐ മീൻ അത് എന്താ പറയാ ദിൽഷ അത് ഹാൻഡിൽ ചെയ്തോളും, അതിൽ കുഴപ്പമില്ല. ഡോക്ടറെ പുറത്തിറങ്ങി ഡോക്ടറിനെയും കൊണ്ട് പുറത്തിറങ്ങിയത്, ജാസ്മിൻ പോയതിനു ശേഷം ഉള്ള വീക്കെൻഡിലാണ് ഞാൻ പോയത്. സോ ജാസ്മിൻ പോയതിനു ശേഷമാണ് ഞാൻ പോയത്, ജാസ്മിൻ ഔട്ടായി പോയില്ലേ, അത് കഴിഞ്ഞുള്ള വീക്കെൻഡ് എപ്പിസോഡിലാണ് പോയത്. സോ ടെക്നിക്കലി സ്പീക്കിംഗ് ഞാനാണ് അവസാനം പോയത് അല്ലേ. അല്ല എനിക്ക് ആ കുട്ടിയുടെ അടുത്ത് പ്രത്യേകിച്ച് പ്രോബ്ലമോ കാര്യങ്ങളൊന്നും ഇല്ല, അതെൻ്റെ അടുത്ത് വന്ന് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ സംസാരിക്കും, അത്രേ ഉള്ളൂ. എനിക്കൊരു സോഷ്യൽ മീഡിയ ഫൈറ്റിൻ്റെ കാര്യത്തിനൊന്നും താല്പര്യമില്ല. അവിടെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന തീർച്ചയായും എനിക്കങ്ങനെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. ലൈക്ക് എന്താ പറയാ, ജാസ്മിൻ്റെ അടുത്ത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പുള്ളിക്കാരി വില്ലിംഗ് ആണെന്നുണ്ടെങ്കിൽ ഞാനും ഓക്കെയാണ്. അയ്യോ അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, കാരണം സീ എനിക്ക് ഇവിടെയൊക്കെ സ്നേഹം മാത്രം മതി. കാരണം ഫ്ലാറ്റ് ഒന്നും, കാരണം ചില കാര്യങ്ങൾ നമുക്ക് കാശ് കൊടുത്താൽ കിട്ടാത്ത കാര്യങ്ങളുണ്ട്. സോ അതൊന്നും വേണ്ട, അത് ഞാൻ എപ്പോഴെങ്കിലും അഡ്വാൻറ്റേജ് മേടിച്ചോളാം, അത്ര ഇല്ല ഇനിയില്ല, കാരണം ഇനി ഓൾമോസ്റ്റ് തീർന്നു. ഇനി ഒരു സിനിമ ട്രൈ ചെയ്യാം, ചാൻസ് ഉണ്ട്, ആരെങ്കിലും വിളിച്ചാൽ പോവാം, നല്ല കാര്യങ്ങളൊക്കെ. ഇനിയോ, ഇനി ഞാൻ ആക്ച്വലി കണ്ടില്ല ഇപ്പൊ എങ്ങനെ കളിക്കുന്നുള്ളത്, പക്ഷേ ദിൽഷ ആയി കഴിഞ്ഞാൽ ഹാപ്പി ആര്. ബിഗ് ബോസിൽ താങ്കൾ എടുത്ത നിലപാടുകൾ അതിൽ കുറച്ച് നിൽക്കുന്നുണ്ട്, താങ്കൾ ശരിയുടെ വശത്താണ് നിന്ന്, അല്ലെങ്കിൽ താങ്കളുടെ മനസ്സാക്ഷി ശരിയെന്ന് തോന്നി ചെയ്തിട്ടുള്ള എപ്പോഴെങ്കിലും? അല്ല, എനിക്ക് മനസ്സിൽ ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഓരോരുത്തർക്കും ഓരോ ഒപ്പീനിയൻ ആണല്ലോ. സോ എന്റെ കാര്യത്തിൽ ഞാൻ ഓക്കെ, എടുത്തത് ശരിയാണെന്നാണ് തോന്നുന്നത്. അത് ഒരു വലിയൊരു ഇന്റർനാഷണൽ കമ്പനിയാണ്. സോ അതിന്റെ അവരുടെ ഡിസിഷൻ, അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ചാണ് അവർ ഡിസിഷൻസ് എടുക്കുന്നത്. അതിൽ ലാൽ സാറിനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ലാൽ സാർ അതിന്റെ ഒരു മെയിൻ ഹോസ്റ്റ് ആണ്. സോ അത് ആരെങ്കിലും സാറിനെ ഹേർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവ ചെയ്യാതിരിക്കുക. ഇല്ല, ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ആക്ച്വലി, അങ്ങനെ ആരെയും നമുക്ക് ഹേർട്ട് ചെയ്യണ്ട, കാരണം ഞാനും ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കുമ്പോൾ ഞാൻ ആരെയും ഹേർട്ട് ചെയ്യുന്നില്ല, ഞാൻ എല്ലാവരുടെയും പോസിറ്റീവ് ആയിട്ടുള്ള കാര്യം ഇത് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ ആ ഒരു ക്വാളിറ്റി ഞാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരും അത് മെയിൻറ്റെയിൻ ചെയ്യണമെന്ന് ഒരു ആഗ്രഹമുണ്ട്.
എന്താ പറയാ, ഇത്രയും റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഐ മീൻ സെന്ററിന്റെ ഉദ്ഘാടനത്തിന് ഇത്രയും എന്താ, ഞാൻ ആക്ച്വലി പ്രിവിലേജ് ആണ്, കാരണം സി എമ്മിനെ കാണാൻ പറ്റി. സോ 70 days മുമ്പാണെങ്കിൽ എനിക്കത് പറ്റത്തില്ല. ഇപ്പോൾ 70 days ശേഷം ലൈഫ് എന്നെ കംപ്ലീറ്റ്ലി മാറിയിരിക്കുകയാണ്. സോ ഹാപ്പി, കാരണം ഇപ്പോഴത്തെ ഒരു എന്താ പറയുക സമയത്ത് നമുക്ക് സ്ക്രീനിങ് ആൻഡ് ഓൾ ക്യാൻസറിനെതിരെ വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്. സോ എന്താ പറയുക, കാർക്കിനോസിന് ഓൾ ദി വെരി ബെസ്റ്റ്, കാരണം വൺ ഓഫ് ദി ബെസ്റ്റ് ആകട്ടെ കേരളയിൽ. ഇനിയും ഔട്ട്ലെറ്റ് ഐ മീൻ ഇതിൻ്റെ ഫർദറായിട്ടുള്ള സെൻറ്റേഴ്സ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ട്രിവാൻഡ്രം 70 centers ഉണ്ട്, അതിലെല്ലാം റോബിന്റെ ഒരു ഡോക്ടർ എന്നുള്ള ഒരു ഇത്. യാ ഓബിയസ്ലി, കാരണം എന്റെ രീതിയിൽ നിന്നുള്ള എല്ലാ ഹെൽപ്പും കാര്യങ്ങളും എല്ലാം അവർക്ക് സപ്പോർട്ടും അവർക്ക് ഉണ്ടായിരിക്കും. സോ ഐ റിയലി ഹാപ്പി കാരണം എന്നെ ഇതിൽ ഇൻവൈറ്റ് ചെയ്തില്ല. യാ അതെ, എന്റെ ഫാമിലി കൂടി കൂടി വന്നോണ്ടിരിക്കുകയാണ്. സോ ഹാപ്പി. ഇല്ല, ഞാൻ കണ്ടില്ല, ഞാൻ കുറച്ച് കുറച്ച് ക്ലിപ്പിംഗ്സ് മാത്രമേ കണ്ടുള്ളൂ. കുറച്ച് എന്താ പറയാ, ലൈക്ക് ഷോർട്ട് ഷോർട്ട് വീഡിയോസ്, പോസിറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് മാത്രമേ കണ്ടുള്ളൂ. പിന്നെ ചില ഇൻസിഡൻസ് ഒക്കെ കണ്ടു, കുറച്ച് ഹേർട്ടായി, പക്ഷേ എന്നേരം ഓക്കെ ആണ്. കാരണം ഗെയിം ഗെയിമിൻ്റെതായിട്ടുള്ള രീതിയിൽ എടുക്കുമ്പം അതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകും, അത്രേ ഉള്ളൂ. സി ആദ്യമായിട്ടാണ് ഞാനൊരു പെൺകുട്ടിയായിട്ട് ഇങ്ങനെ ഒരു വീട്ടിൻ്റെ അകത്തൊക്കെ താമസിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അടുത്തറിയാൻ പറ്റി. സോ അടുത്തറിഞ്ഞപ്പോൾ ഷീസ് എ വെരി ഗുഡ് ഗേൾ. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ എന്തുകൊണ്ട് നോക്കിക്കൂടാന്ന് തോന്നി. പക്ഷെ എന്നിരുന്നാൽ കൂടി ദിൽഷയുടെ ഒപ്പീനിയൻ അതാണ് ഞാൻ വാല്യൂ ചെയ്യുന്നത്. ദിൽഷയുടെ ഡിസിഷൻ എന്താണോ അതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. അതിപ്പോൾ ഇൻകേസ് ഫ്രണ്ട് ആയിട്ടാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പോകും. ഒരു പക്ഷേ അല്ല മുന്നോട്ട് പോകണം എന്ന് തോന്നിയെന്നുണ്ടെങ്കിൽ ഫാമിലിയെ ഡിസൈഡ് ചെയ്ത് പോകാൻ എന്നുള്ള രീതിയിൽ, അത്രേ ഉള്ളൂ. എന്ത് തന്നെയാണെങ്കിലും അതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യുക, കാരണം ഒരു പക്ഷേ ദിൽഷയുടെ ഒപ്പീനിയനെയും ഡിസിഷനെയും കൂടെ നമ്മൾ വാല്യൂ ആൻഡ് റെസ്പെക്ട് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. അവർ ഡിഫറെൻ്റ് ആണ്, ഞാൻ ഡിഫറെൻ്റ് ആണ്, ദിൽഷ ഡിഫറെൻ്റ് ആണ്. സോ അവരെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. സോ താങ്ക് യു സോ മച്ച് കേട്ടോ, കാരണം ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ടിവിയിലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് എങ്ങനെ കൂടുന്നുണ്ട്. ഐ എം സോ ഹാപ്പി. ഇതില് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും, ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും എന്താ പറയുക 1000 നന്ദി. കാരണം സി എൻ്റെ ഒരു അൾട്ടിമേറ്റ് എയിം ബിഗ് ബോസിൽ പോകുമ്പോഴും എല്ലാവരുടെയും സ്നേഹം പിടിച്ചു പറ്റും. കാരണം നമ്മൾ ആ ഒരു വിന്നർ ആകുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ ഡിസർവിങ് ആണെന്ന് തോന്നുന്നു. ഓരോ പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ പ്രാവശ്യം നോമിനേഷൻ വന്നൊരു വ്യക്തിയാണ് ഞാൻ. സോ ഒരു പ്രാവശ്യം നോമിനേഷൻ വരുമ്പോഴും എന്നെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരുടെ സപ്പോർട്ടോട് കൂടി തന്നെ എനിക്ക് ജയിക്കണമെന്നായിരുന്നു. എനിക്ക് ഒരു പക്ഷേ ട്രോഫിയും ഐ മീൻ ഫ്ലാറ്റൊന്നും കിട്ടിയില്ലെങ്കിലും അവരുടെ എല്ലാവരുടെയും സ്നേഹം അനുഗ്രഹം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കൊച്ചുകുട്ടികൾ മുതൽ അമ്മമാരും മുതൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ട്. കാരണം ഇതിനു മുമ്പ് ഞാൻ ട്രിവാൻഡ്രത്തുനിന്ന് എറണാകുളത്ത് വന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ കിട്ടുന്ന ആ ഒരു അംഗീകാരവും സ്നേഹവും സത്യം പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഐ എം സോ ഹാപ്പി, ഭയങ്കര ഹാപ്പിയാണ്. Okay.